ബാല്യകാലം മുതലേ എനിക്ക് വളർത്തു മൃഗങ്ങളോടും സഹജീവികളോടും വല്ലാത്ത സ്നേഹമാണുള്ളത്. ഒരു കല്യാണ സദ്യയ്ക്കായി കൊല ചെയ്യപ്പെട്ട ഒരു പാവം എരുമ. ആ ഓർമ്മകളാണ് ഈ കവിതയുടെ പ്രമേയം. ഭൂതദയ. ഒരു മധ്യവേനൽ അവധിക്കാലം, ഒരു മധ്യാന്നത്തിൽ അനിയൻ വിളിപ്പു, ഒന്നു വരൂ ഒരു നേർക്കാഴ്ച കാണുവാൻ, ഓടി വരൂ വേഗമോടി വരൂ, ഓടി വരൂ വേഗമോടി വരൂ. പാരായണത്തിൽ മുഴുകിയിടവേ പുസ്തകം വേഗം അടച്ചു വെച്ചു, ബെനിയൻ നയയും നെടുത്തണിഞ്ഞു, അനിയനോടൊത്തു നടന്നിടവേ. ഒരു തൊടിക്കപ്പുറം കാൺമൂജനം, ഒരു തടിയൻ കയ്യിൽ കോടാലിയും, പിടിച്ചുകൊണ്ടൊരു പാവമെരുമയുടെ നെറ്റിത്തടത്തിലേക്കാഞ്ഞുമുട്ടി. ആഘാതമേറ്റതു പിടഞ്ഞു വീണു, അതു കണ്ടു ഞാനും നിലത്തു വീണു. തമസണങ്ങിയിടുന്നു നയനങ്ങളിൽ, ശിരസിൽ വിമാനം ഇരമ്പുകയ്യാ. ബോധം തെളിഞ്ഞിടും നേരം കുറെ, ചിത്രങ്ങളെന്നിൽ തെളിഞ്ഞു വന്നു. ഒരു പിടി ചോദ്യങ്ങൾ ഉയർന്നു വന്നു, കൂരമ്പു പോലവ തറഞ്ഞിടുന്നു. മാതാപിതാക്കൾ ഉടപ്പിറന്നോ, ബന്ധുമിത്രാദികളൊക്കെയുണ്ടോ, ഇണയും തുണയുമായി കാന്തനുണ്ടോ, ഇത്തിരി പോന്ന കിടാങ്ങളുണ്ടോ. അയലത്തെ കല്യാണ വീട്ടിലേക്ക് ആ മൃഗമാംസം ഒരുങ്ങുകയായി. കൊതിയൂറും സ്വാദിഷ്ട വിഭവങ്ങളായി കട്ട്ലറ്റും ചാപ്സും പുലർത്തിയതും, ഒരു കഷ്ണം നാവിൽ രുചിച്ചു നോക്കെ ഒരു നിമിഷാർത്ഥം വിയർത്തിയിടുന്നു. പങ്കതൻ കീഴിൽ കിടത്തിയിടുന്നു, പങ്കപ്പാടൊക്കെ അകന്നിടുന്നു. ഈ ജീവികൾക്കു സുരക്ഷിതത്വം ഈ ഭൂവിൽ മനുജർക്ക് അസാധ്യമാണോ? അറവുശാലകളിലെ അരും കൊലകൾ അരുതെന്നു പറയുവാനാരിവിടെ, അരുതെന്നു പറയുവാനാരിവിടെ. മർത്യനും മൃഗത്തിനും സസ്യത്തിനും മുറിവു പറ്റുമ്പോഴൻ മനമിടറും, ജീവജാലങ്ങളോടനുകമ്പനം, സമസൃഷ്ടി സ്നേഹമത് ഭൂതദയ. ജീവജാലങ്ങളോടനുകമ്പനം, സമസൃഷ്ടി സ്നേഹമത് ഭൂതദയ.